പൂപ്പന്താടി. നമ്മൾ ഇന്നൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. നോക്കിയ 5.3 കത്രിക എടുക്കുക. കൈ മുറിയാൻ സാധ്യതയുണ്ട്. മുറിച്ചുള്ളത് നോക്കി ചെയ്യണം. കട്ട് ചെയ്തെടുക്കാം. അപ്പൊ തന്നതേ ഇവിടെ കുട്ടപ്പൻ ഇതറിഞ്ഞു വന്നു. ഫോൺ എടുത്ത് മാറ്റാം. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് നോക്കാം. ആദ്യം തന്നെ അതെ പിന്നുണ്ട്. പിന്നെ കുറേ കാര്യങ്ങൾ ചില്ലും കാര്യങ്ങളും കവറൊക്കെ ഉണ്ട്. പിന്നെ ചാർജർ, പിന്നെ കുറച്ച് അതിൻ്റെ ഉള്ള പേപ്പേഴ്സ്. ഇത്രയാണ് ഇതിനകത്തുള്ളത്. എന്തായാലും നോക്കി ഇത് എടുക്കണം. എടുത്ത് നോക്കാം. ഇതാ ഇതിനകത്ത് അങ്ങനെയായിരുന്നു. ഓണാക്കാം. ക്യാമറ എത്ര ഉണ്ടെന്ന് നോക്കിക്ക്. 1 2 3 4 ക്യാമറ ഉണ്ട്. നോക്കിയതാ ഓണായി. 1 എന്ന് എഴുതിയിട്ടുണ്ടോ ആദ്യം തന്നെ? നമ്മൾ നേരത്തെ കാണിച്ച നോക്കിയ ഓണാക്കി ഇതാണ് പടം. ആദ്യം തന്നെ ക്യാമറ നോക്കാം. അത് അത്രയും ദൂരെ ഇരിക്കണത് കാണാം. ഇതിലാണത്. ഫോട്ടോ എടുത്തേക്കാം. ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ പുതിയ ഫോണിലാണ്. നമ്മൾ വീഡിയോ അവസാനിക്കുന്നു. It's me, Ashwin Arun, signing out.